ദൗത്യം 26 നിശ്ചയിച്ചിരിക്കെ പിടിതരാതെ അരിക്കൊമ്പൻ വീണ്ടും. ശങ്കരപാണ്ഡ്യൻ മേട്ടിലാണ് ഇപ്പോൾ അരിക്കൊമ്പൻ ഉള്ളത്. ഞായറാഴ്ചയുടെ അരിക്കൊമ്പൻ 301 കോളനി പരിസരത്ത് എത്തുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. അതിനിടെ 26-27 തീയതികളിൽ നിരോധനാജ്ഞയായതിനാൽ ചിന്നക്കനാൽ ശാന്തൻപാറ മേഖലയിൽ നിയന്ത്രണമുണ്ടാകും. പെരിയ കനാൽ ഇറങ്ങി ആനയിറങ്ങളിടാൻ നീന്തി അരിക്കൊമ്പൻ കഴിഞ്ഞ ദിവസം മറുകരയിൽ എത്തിയിരുന്നു. ആന ദൗത്യത്തിന് അനുയോജ്യമായ സ്ഥലത്തേക്ക് നീങ്ങുന്നതിന്റെ സൂചന വന്നെങ്കിലും കൊമ്പൻ തിരിച്ച് ശങ്കരപാണ്ഡ്യൻ മേട്ടിലേക്ക് പോയി. ആനക്കൂട്ടത്തിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അരിക്കൊമ്പൻ. ശനിയാഴ്ചയോടെ ആന 301 കോളനിക്ക് സമീപം എത്തിയാലേ 26 ദൗത്യം നടപ്പാക്കാനാകൂ. അരിക്കണി ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ അരിക്കൊമ്പനെ അവിടേക്ക് എത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. അകത്തിരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. കൂട്ടങ്ങളിൽ നിൽക്കുന്ന കാരണം കൊണ്ട് മലപ്പാടുള്ള കാരണം കൊണ്ട് വീണ്ടും അവനെ വന്നു കളിക്കാനെ വിട്ടുപോയി. ഈ കൂട്ടങ്ങളോട് കേടണ്ടാത്ത കാര്യം ഈ ആന എവിടെ നിൽക്കുന്നു, എവിടെ കിടക്കുന്നു, എത്ര ആന ഉണ്ട്, ഏത് ആനകളെ നിൽക്കുന്ന ഇനി ശരിക്കും പോയി കണ്ടിട്ടാൽ ഞങ്ങൾ ഇതിൻ്റെ ലൊക്കേഷൻ കൊടുക്കുള്ളൂ. വിക്രം, സൂര്യൻ എന്നീ കുങ്കിയാനകളാണ് അരിക്കൊമ്പനെ പൂട്ടുന്നതിന്റെ ഭാഗമായി ചിന്നക്കനാലിൽ എത്തിയിട്ടുള്ളത്. സുരേന്ദ്രൻ, കുഞ്ചു എന്നീ ആനകൾ ശനിയാഴ്ചയാകും വരാൻ. ഇതിനിടെ ദൗത്യത്തിന്റെ ഭാഗമായി 26-27 തീയതികളിൽ ചിന്നക്കനാൽ മേഖലയിൽ നിരോധനാജ്ഞ ഉണ്ടാകും. അതിനാൽ ആരാധനാലയങ്ങളിൽ എത്തുന്ന വിശ്വാസികൾക്കടക്കം നിയന്ത്രണമുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ റിസോർട്ടുകൾ, അതുപോലെ തന്നെ മറ്റ് ഹോം സ്റ്റേകൾ, സ്കൂളുകൾ, ഇവയ്ക്കെല്ലാം 26-27 നമ്മൾ നോട്ടീസ് കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് 144 പ്രഖ്യാപിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വനം വകുപ്പിന്റെ പ്രത്യേക ടീമിലെ 71 പേരടക്കം 150 ഉദ്യോഗസ്ഥർ ദൗത്യത്തിന്റെ ഭാഗമാകും. ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അരിക്കൊമ്പനെ ഒത്തുകിട്ടിയാൽ തന്നെ ദൗത്യം പകുതി വിജയിച്ചെന്നാണ് വനംവകുപ്പ് പറയുന്നത്. തിങ്കളാഴ്ച മുതൽ പ്രവൃത്തി ദിവസങ്ങളായതിനാൽ 26 തന്നെ മിഷൻ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. ചിന്നക്കനാലിൽ നിന്നും ക്യാമറമാൻ നിഖിലിനൊപ്പം യശ് രാഗിൻ, മാതൃഭൂമി ന്യൂസ്.